സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവന് നാളെ നാടിന്റെ ആദരം. 50 ആണ്ട് പിന്നിടുന്ന സർഗസഭയ്ക്ക് ആശംസയേകാൻ സേതുമാധവൻ എന്ന പേരിലാണ് പാലക്കാട്ട് ചടങ്ങ്. എഴുത്തിലും അധ്യാപനത്തിലും പേരും പെരുമയുമുള്ള മുണ്ടൂർ സേതുമാധവൻ എല്ലായ്പ്പോഴും സംതൃപ്തനാണ്. പ്രാരാബ്ധങ്ങളോട് മല്ലിടുന്നവരുടെ വേദനയ്ക്കൊപ്പം തൂലിക ചലിപ്പിച്ച നാട്ടിൻപുറത്തുകാരൻ. അധ്യാപനത്തിലൂടെ അനേകം ശിഷ്യസമ്പത്തിനെ വാർത്തെടുത്ത ഗുരുനാഥൻ. 1962 മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച തെറ്റ് എന്ന കഥയാണ് മുണ്ടൂർ സേതുമാധവന് എഴുത്തുകാരന്റെ മേൽവിലാസം നൽകിയത്. ആ കഥ തെറ്റ് എന്നാണ് പേര്. അന്ന് ഞാൻ ആരോടും പറയില്ല ഞാൻ കഥ എഴുതുന്നു. അത് വളരെ രഹസ്യമായി പകർത്തി എഴുതി രണ്ടെണ്ട് സ്റ്റാമ്പ് ഒട്ടിച്ച് ബുക്ക് പോസ്റ്റായിട്ട് അന്ന് അയക്കാൻ തോന്നിയത് മലയാള മനോരമയിലേക്കാണ്. കൃത്യം 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അതിമനോഹരമായി മനോരമ അത് പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ പേര് മുണ്ടൂർ സേതുമാധവൻ എന്നാണ് അവതരണം. അത് ഞാൻ വേണച്ച് ഇട്ട പേരാണ്. കാരണം എന്നെ എൻ്റെ നാട്ടിൻ്റെ പേരിൽ എൻ്റെ പേര് അയലെ അച്ചടിക്കുകയാണെങ്കിൽ വളരെ വേഗം ഞാൻ അറിയപ്പെടും. അത് അന്നത്തെ ഒരു ഒരു ശൈലിയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനും അങ്ങനെയൊക്കെ ഇല്ലേ, തകഴി ശിവശങ്കരപ്പുഴ, അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവുക കേട്ടോ. എഴുത്ത് ജീവിതത്തിൽ മറക്കാനാകാത്ത അനുഭവമായിരുന്നു കലിയുഗം എന്ന നോവൽ സിനിമയായത്. അന്നത്തെ പ്രശസ്ത സിനിമാ നിർമ്മാണ കമ്പനിയായ മഞ്ഞിലാസ് മുണ്ടൂരിന്റെ കഥ തേടിയെത്തുകയായിരുന്നു. പിന്നീട് മരണഗാഥ എന്ന നോവൽ പത്മരാജനും സിനിമയാക്കാൻ ഒരുങ്ങി. അങ്ങനെ കഥ പറച്ചിലും എഴുത്തും മുണ്ടൂർ സേതുമാധവനെ അംഗീകാരങ്ങളുടെ കൊടുമുടിയിലെത്തിച്ചു. 94 മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം. 95 ജോസഫ് മുണ്ടശ്ശേരി അവാർഡ്. ഇതിനോടകം 5 നോവലുകൾ, 20 കഥാസമാഹാരങ്ങളിലായി 500-ലേറെ കഥകൾ. പക്ഷെ ഈ 74-കാരൻ വിശ്രമിക്കുന്നില്ല. എഴുത്തിന് പ്രായമില്ല, ശരീരത്തിന് പ്രായമുണ്ട്. എനിക്ക് സാധിക്കും. ഒന്നുമില്ലാതിരുന്ന ഒരു നാട്ടിൻപുറത്തെ ഈ ഈ വരമ്പത്തിരുന്ന് സ്വപ്നം കണ്ടു എഴുതിയ കഥ പോലെ ഇന്ന് കുറേയും കൂടി ശക്തിയുള്ള, കുറേയും കൂടി ജീവിതത്തിൻ്റെ നാനാർത്ഥങ്ങൾ അനുഭവിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലം എൻ്റെ നാട്ടും പുറത്തെ വെച്ചുകൊണ്ട് ഒരു കഥ എഴുതണമെന്ന്, നോവൽ എഴുതണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ 50 ആണ്ട് പിന്നിടുന്ന സർഗസഭയ്ക്ക് ആസ്വാദക സമൂഹമാണ് പാലക്കാട്ട് ആദരമൊരുക്കുന്നത്. മനോരമ ന്യൂസ്, പാലക്കാട്.